കവിതാരാമത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളെ തൊട്ടറിയുവാൻ ശ്രമിക്കുന്ന കവിയാണ് ശ്രീ ദേശാഭിമാനി ഗോപി. പൊതുപ്രവർത്തന രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും സജീവ സാന്നിധ്യമായ ഇദ്ദേഹത്തിൻ്റെ 8 കൃതികൾ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു തികഞ്ഞ ഭാഷാസ്നേഹിയായ ഇദ്ദേഹം വേറിട്ട രചന കൊണ്ടും ആലാപന ശൈലി കൊണ്ടും കവിതാസ്വാദകരുടെ ഇടയിൽ സുപരിചിതനായി മാറുകയായിരുന്നു. 1978 ഇദ്ദേഹത്തിൻ്റെ ആദ്യ കവിത സിനി രമയിൽ പ്രസിദ്ധീകരിച്ചു വരുന്നത്. 1969 സർവീസിൽ പ്രവേശിച്ച ഇദ്ദേഹം 2003 മെയ്യിൽ സർവീസിൽ നിന്നും വിരമിച്ച ശേഷമാണ് കാവ്യരംഗത്ത് സജീവമാകുന്നത്. കവിതയുടെ പേര് ദേവസംഗീതം. ഒരു ശില്പി എവിടെയോ കണ്ട ഒരു കല്ലിനെ ഭാവാർദ്രമാക്കി ഒരു ദേവശില്പമാക്കുന്ന പശ്ചാത്തലം, അതിനെ തുടർന്ന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ശില്പിക്ക് അത് നിഷിദ്ധവുമാണ്. അതാണ് പ്രമേയം. കല്ലിൻ്റെ ഉള്ളിലെ കാവ്യപ്രപഞ്ചത്തെ കണ്ടെത്തിയോൻ മഹാശില്പി, ചിത്തം നിറച്ചൊരാഭാവ ചൈതന്യത്തെ മൊത്തത്തിലായി കൊത്തിവച്ചു. മുട്ടയാം കുന്നിൻ്റെ ഒത്ത മധ്യത്തിലായി ചട്ടറ്റതായി കണ്ട ശിലയെ പെട്ടെന്നെടുത്തവൻ ശില്പിഭാവം പൂണ്ട് ചിട്ടയായി ഭാവാർദ്രമാക്കി. തേൻ കനിമുട്ടിട്ടു മുറ്റിയ മാവിൻ്റെ കൊമ്പിലെ കുയിൽ പാടൽ പോലെ ശിലതൻ്റെ ഉള്ളിലെ മധുവസന്തത്തിനെ ശില്പി പുറത്തേക്കെടുത്തു. കല്ലിനകക്കാമ്പിൽ തുടിയായി മുഴങ്ങിയ ദേവചൈതന്യപ്പെരുക്കം ചാരുതയേകി തിളക്കമേറ്റിട്ടവൻ ദാരുശില്പം പോൽ മിനുക്കി. പാവമൊരു പാഴ്മുളം തണ്ടിനെ നല്ലൊരു പൊന്മുരളിയാക്കുന്ന മന്ത്രം കല്ലിൻ്റെ ഉള്ളിൽ മയങ്ങിടുമാത്മാംശം വിണ്ണക്കൽ പ്രതിമയായി മാറ്റി. മാനത്തൊരായിരം വർണ്ണങ്ങൾ വിതറവേ മഴവില്ലു തീർക്കുന്ന തന്ത്രം മണ്ണിൽ പിറന്നോരു മാനുഷ്യപുത്രൻ ദേവസംഗീതമായി മാറ്റി. നാട്ടാർക്ക് പുണ്യമായേകി ശില്പി തൊട്ടാൽ മേലിൽ ശില്പം അശുദ്ധമാം കൽപ്പിതം കേട്ടേ നടുങ്ങി. ശില്പിയെ പിന്നൊട്ടു കണ്ടതില്ലാരുമേ, എങ്ങോ മറഞ്ഞു പോയി കഷ്ടം. ശില്പിയെ പിന്നൊട്ടു കണ്ടതില്ലാരുമേ, എങ്ങോ മറഞ്ഞു ആ കഷ്ടം. കവിത ശരണം. നമ്മളാരും വിചാരിക്കാതെയാണ് നമ്മൾ ജന്മമെടുക്കുന്നത്. നൈമിഷികമായ ഈ ജന്മത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്യാൻ കഴിഞ്ഞാൽ അത് ഒരു ഭാഗ്യം എന്ന് കരുതുന്നതാണ് ഇതിൻ്റെ ഇതിവൃത്തം. കവിത ശരണം. ഇവിടെ ജന്മമെടുക്കുവാനായി കരുതി വന്നവരല്ല നമ്മൾ. അനുവദിച്ചൊരു ജീവിതത്തിൻ അവധിവേളയിലാണു നമ്മൾ. മരണമെന്നൊരു സത്യമുണ്ടത് അരികിലെത്തും നാൾ വരെ ഈ ചെറിയതാം ഇടവേളയൊന്നിൽ
പതിതരായി കഴിയേണ്ടവർ നാം. അതു നിജം എന്നറിയുവാനായി അഹമതൊട്ടു തുറന്നിടാതെ ഇഹമതിൽ നിത്യേന കാട്ടിടും നിഹനമെന്തിനു കൂട്ടുകാരേ. ഇവിടെ വേർതിരിവെന്തിനായി, കൊടിയ ശത്രുതയെന്തിനായി, അവധിവേളയിൽ കൈക്കലായതും ഇവിടൊടുക്കിയിടേണ്ടതാം. അവസരത്തിലുണർന്നു നാം അപരഹൃത്തിൻ വേദന അനുതപിച്ചൊഴിവാക്കുകിൽ അവസനതു താൻ സന്ത്വനം. ആശ്രയിക്കാനൊരുവനായി ആത്മമിത്രമതാക നീ, ആശയറ്റു പിടഞ്ഞിടുന്നോരശരണനതു നന്മയാം. ആശ്രയിക്കാനൊരുവനായി ആത്മമിത്രമതാക നീ, ആശയറ്റു പിടഞ്ഞിടുന്നോരശരണനതു നന്മയാം. കവിത അറ്റുപോയ പ്രതീക്ഷകൾ. സാധാരണ ജനത്തിൻ്റെ പ്രതീക്ഷകളെ ചവിട്ടിമതിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നടമാടുന്ന ക്രൂരമായ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു നേർചിത്രമാണ് ഈ കവിതയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അറ്റുപോയ പ്രതീക്ഷകൾ. ഇറ്റുവീണ വിയർപ്പു പോലും വറ്റിവിണ്ടൊരു പൂഴിയിൽ, ചേറ്റുപാട്ടും ചറ്റുപാട്ടും അറ്റുപോയൊരു മണ്ണിതിൽ, കത്തി നിന്നൊരു ജ്വാലയും വിത്തെറിഞ്ഞ കിനാക്കളും, ചത്തുപോയി നാളേറെയായി ശ്യാമമേഘവുമെങ്ങു പോയി. മഞ്ഞു മൂടിയ മാമരം കുഞ്ഞു തളിർപ്പെറ്റിയിടവേ, പഞ്ഞമെല്ലാം മാഞ്ഞു പോം കഞ്ഞിമോന്താനായിടും എന്ന ചിന്ത ഉണർന്നതും വന്ന നന്മ വളർന്നതും ഇന്നുമുള്ളിൽ നിൽക്കയാം ചന്ദന കുളിരോർമ്മയായി. പൊട്ടി വീണൊഴുകിടുമീ ചുട്ട കണ്ണീർ തുള്ളികൾ, നാട്ടുകാരുടെ ചങ്കിലെ കെട്ടുപോയ വടുക്കളായി. ആതുരാലയ സഞ്ചയം ആശയറ്റോർക്കാശ്രയം, ഏകിടാൻ കഴിയായെങ്കിലും ഊഴിയിൽ വിളയുന്നിതാ. പ്രാണനിൽ കൊതിയേറിയോർ നാണയം ചിതറിക്കിലും, നാണമില്ല കൂട്ടര പ്രാണനും പണി നൽകിടും. അറ്റുപോയ പ്രതീക്ഷകൾ ഉറ്റുനോക്കുന്നെങ്കിലും, ചെറ്റുമലിവില്ലാത്തവർ വിറ്റും നഷ്ടമായി. നല്ല നാളെ ഉയിർക്കുവാൻ അല്ലലാകെ ഒഴിക്കുവാൻ തെല്ലമാന്തം വേണ്ടിനി ചെല്ലു നീ പടയാളിയായി. നല്ല നാളെ ഉയിർക്കുവാൻ അല്ലലാകെ ഒഴിക്കുവാൻ തെല്ലമാന്തം വേണ്ടിനി ചെല്ലു നീ പടയാളിയായി. കവിതയുടെ പേര് ആരൊരാൾ. ഈ കവിതയിൽ സരസ്വതി ദേവിയെ ആണ് ഉദ്ദേശിക്കുന്നത്. കവിത എഴുതാനിരുന്നപ്പോൾ അറിയാതെ ഒരു തിരത്തള്ളൽ ഉള്ളിലേക്ക് കടന്നു വരുന്നതിൻ്റെ ഭാവാവിഷ്കരണമാണ് ഈ കവിത. ആരൊരാൾ.
ആരൊരാളൻ വരികൾക്ക് ഭാവമായി ചേരുവാനെന്നു ഞാൻ തപം ചെയ്യവേ ദൂരമേവും ഓരോമൽ പ്രഭയന്റെ ചാരയത്തി തലോടി നിൽക്കുന്നിതാ. ആരു നീ മമ ചേതനയ്ക്കുള്ളകം പ്രേരണയായി മിന്നിത്തെളിഞ്ഞിന്നീ സൂര്യകാന്തി തടഞ്ഞു നിലകൊണ്ട ചാരമാകെ വടിച്ചെറിഞ്ഞിടുവാൻ. ചക്ഷുസിന്നുമകലത്തായി വിലസിടും വക്ഷസിന്റെ അപാരതീരങ്ങളിൽ ഇക്ഷിതിയിലെൻ്റകതാളങ്ങളിൽ അക്ഷരങ്ങളായി ജന്മമേറുന്നതും കുഞ്ഞുപാട്ടായി തഴുകിത്തലോടലായി മഞ്ഞുതുള്ളി പോലൊഴുകും പ്രണയമായി കുഞ്ഞുനാവിൻ്റെ ആർത്തനാദങ്ങളായി നെഞ്ഞു കീറുന്നിതാത്മവിലാപമായി വന്നു നീറ്റുന്നിതുള്ളകം ചിന്തയായി വെന്നു ധ്യാനമായി അക്ഷരക്കൂട്ടമായി ഇന്നിതിൻ്റെയാം ചപലമാം മോഹമായി നിന്നു തേങ്ങുന്നു ചിന്തയ്ക്കു ജീവനായി. കഷ്ടമാകെ ഒഴിഞ്ഞു മാഞ്ഞിടുവാൻ നഷ്ടമാക്കിയ ശാന്തി മന്ത്രങ്ങളെ നഷ്ടബോധവിടയും വിലവാങ്ങി ഇഷ്ടമാക്കി അണിയത്തിരുത്തി ഞാൻ. നഷ്ടബോധവിടയും വിലവാങ്ങി ഇഷ്ടമാക്കി അണിയത്തിരുത്തി ഞാൻ. കവിത വാക്ക്. അക്ഷരം വാക്കായും വാക്കുകൾ ആശയങ്ങളായും പരിണമിക്കുന്ന പശ്ചാത്തലം ആണ് ഈ കവിതയിലൂടെ സന്നിവേശിപ്പിക്കുന്നത്. കവിത വാക്ക്. തേൻ തുള്ളി പോലൊഴുകിയെത്തുന്നു വാക്ക് ഹൃദയനോവിൻ നീരൊഴുക്കിൻ്റെ നേർക്ക്. ഇളവയിൽ തൂവുന്നൊരനുരാഗവാക്ക് കുടമുല്ല മണമുള്ള രോമാഞ്ചമുത്ത്. തേൻ തുള്ളി പോലൊഴുകിയെത്തുന്നു വാക്ക് ഹൃദയനോവിൻ നീരൊഴുക്കിൻ്റെ നേർക്ക്. ഇളവയിൽ തൂവുന്നൊരനുരാഗവാക്ക് കുടമുല്ല മണമുള്ള രോമാഞ്ചമുത്ത്. മഴ പോലെ ഇഴയിട്ട നന്മയുടെ വാക്ക് മഴവില്ലു ചേലായി തിളങ്ങുന്ന വാക്ക് അന്നത്തിനായി കേണുപിടയുന്ന വാക്ക് അമ്മിഞ്ഞ പാലാകും അമൃതമാം വാക്ക്. തത്വശാസ്ത്രങ്ങൾക്ക് താങ്ങായി വരാറുണ്ട് ചിത്തം വിതുമ്പിച്ചുരത്തുന്ന വാക്കുകൾ. മുത്തശ്ശിമാരോതിടും കൊച്ചു കഥകളിൽ ചട്ടറ്റതാം ദേശചരിതമാം വാക്കുകൾ. സ്വാതന്ത്ര്യമേ നിൻ സമത്വപ്പൊരുൾ കൊണ്ട് സഹോദര്യം നിറച്ചിടുന്നു വാക്കുകൾ. അനുജനും ജ്യേഷ്ഠനും അനുജത്തിമാരുമേ അരുമയാം ചിത്രം വരയ്ക്കുന്നു വാക്കിനാൽ. ദുഃഖതാപങ്ങൾ ചൊരിഞ്ഞിടും നേരത്ത് സ്വസ്ഥമാക്കാനുള്ളതാശ്വാസവാക്കുകൾ. ദ്വേഷത്തിലാകെ ചൊടിച്ചുണർന്നിടുന്ന
കോപം വമിക്കുന്ന കൊള്ളിവാക്ക്. അറിവിൻ്റെ നിറവാണു വാക്ക്. കഥനം തളം കെട്ടി നിൽക്കുന്നൊരെന്നാത്മമൊഴി പേർത്തു ചൊല്ലുന്ന വാക്ക്. ധരണിക്കതനുരാഗ വായ്പ്. ഘനശ്യാമമേഘമാം വാക്ക്. ചുരിവർഷമിറ്റിച്ച മണ്ണിൻ്റെ മാറത്ത് കുളിർത്തൂവി നിൽക്കുന്ന വാക്ക്. കടലിനിരമ്പലാം മുത്ത്. ഒരു വേനൽ വർഷമാം സത്ത്. തിരുചുണ്ടിലുതിരുന്ന മൊഴിയായി നിന്നെൻ്റെ കരളിൽ വിളങ്ങും കുറുമ്പ്. കൊച്ചു വികൃതിക്കിടാവു നിൻ വാക്ക്. ആശ്വാസത്തെളിവേകും വാക്ക്. സദ്ഭാവമേന്മതൻ തീർത്തെളിച്ചും കൊണ്ട് മിത്രങ്ങളായി വന്ന വാക്ക്. സ്വർഗസമാനമാം വാക്ക്. കാതുകൾക്കാനന്ദമെത്ര. താളക്രമങ്ങൾ തൻ മേളപ്പെരുക്കത്തിലോളം ഒഴുക്കുന്ന പാട്ട്. സ്വരരാഗംഗ തന്നേർക്ക്. നുണയുന്ന ക്ഷീരത്തിലമ്മ ബിംബിക്കണം. വിടരുന്ന വാക്കിൽ നിറഞ്ഞിടണം ഗുരു. വരണമേ അച്ഛനും ദൈവവും സ്നേഹവും ചൊരിയുന്ന മൃദുവാക്കിലാദിയന്തം. നാവിൽ സരസ്വതി കോരട്ടെ വാക്കുകൾ. നാലുദിക്കിൽ പരത്തിയിടട്ടെ സൗരഭം. വാക്കിൻ്റെ നാദം തുടയ്ക്കട്ടെ മർത്യൻ്റെ നോവും അശാന്തിയും വേഗവേഗം. മനമതിൽ തെളിമയായി ഉണരുന്ന വാക്ക്. അറിവിൻ്റെ ഉണ്മയായി അറിയട്ടെ നിത്യം. ബോധനിലാവായി ഉണരുന്ന ശ്രീകല. ബോധത്തിൽ നീണാൾ വിളങ്ങിടട്ടെ. ബോധനിലാവായി ഉണരുന്ന ശ്രീകല. ബോധത്തിൽ നീണാൾ വിളങ്ങിടട്ടെ. കവിതാരാമത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.